Good morning. എൻ്റെ പേര് ഐശ്വര്യ ആൻഡ് വെൽക്കം ടു അവർ ചാനൽ ബ്ലഷ് വിത്ത് ആഷ്. ആൻഡ് കാറിൽ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ ടാറ്റ പോവാണ്. നമ്മളെവിടെയാട്ടോ ടാറ്റ പോണേ? മൈസൂരു ടാറ്റ പോവാൻ നമ്മളുടെ കൂടെ. അമ്മേ ഹായ് പറയൂ. എന്റെ അമ്മ ഒരു ചെറിയ കോട്ടുമായിട്ട് ഹായ് പറയടാ എല്ലാവർക്കും. അപ്പൊ വലിയ ചാടയാണ് അവിടെ ഇടുന്നത്. അപ്പൊ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പൊ ഞങ്ങള് അപ്പൊ അമ്മ വന്നിട്ടുണ്ടെന്ന് ഞാൻ സ്റ്റോറീസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അമ്മ തേഴ്സ്ഡേ എത്തി. അപ്പൊ ഫ്രൈഡേ തന്നെ ഞങ്ങൾ ട്രിപ്പിങ്ങിന് വേണ്ടി ഇറങ്ങി കഴിഞ്ഞു. രാവിലെ ഇപ്പൊ ഒരു 8:30 കഴിഞ്ഞു. ഞങ്ങളൊരു 8 മണി കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോ ഒരു 3 days മൈസൂരിൽ ട്രിപ്പിംഗ് ആണ് ഞങ്ങള്. അപ്പോ ഈ വ്ളോഗ് പാർട്ട് 1 ആണോ പാർട്ട് 2 ആണോ പാർട്ട് 3 ആയിട്ടാണോ പോണെന്നൊന്നും അറിയില്ല. നമ്മൾ കുറെ സ്ഥലങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് പോവാൻ വേണ്ടി. എത്ര സ്ഥലത്തൊക്കെ പോയി മാക്സിമം വ്ളോഗ് ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്യാം. ചില സ്ഥലത്തൊന്നും ക്യാമറ കയറ്റില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് ഒളി ക്യാമറ വെച്ച് വ്ളോഗ് ചെയ്യാം. നമ്മുടെ ഫോൺ ഉണ്ടല്ലോ കയ്യില്, നോക്കാം എങ്ങനെയെന്ന് അറിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഫിംഗേഴ്സ് ക്രോസ്ഡ് ആയിട്ട് നമ്മളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വന്നോളൂ. അപ്പൊ നമുക്ക് പോവാം. യെസ്. അപ്പൊ നമ്മൾ ചലോ മൈസൂരു. ഇന്നിപ്പോ ഇങ്ങനെ പബ്ലിക് ഹോളിഡേ ആണ്. ഗുഡ് ഫ്രൈഡേ ആയതുകൊണ്ടാണ് വഴിയിലൊന്നും അങ്ങനെ ദൈവം സഹിച്ച് വലിയ തിരക്കൊന്നുമില്ല. പബ്ലിക് ഹോളിഡേ ആണല്ലോ. അപ്പൊ വലിയ തിരക്കില്ലാണ്ടാണ് സോഫാർ പൊക്കോണ്ടിരിക്കുന്നത്. ഒരു ഹാർഡ്ലി ഹാഫ് ആൻ അവർ ആയിട്ടുള്ളൂ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്. നമുക്ക് പോകുന്നവർ നോക്കാം. ചിലപ്പോൾ ഇങ്ങനെ ലോങ് വീക്കെൻഡ് ഒക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ അവിടെ ചെല്ലണ സ്ഥലത്ത് എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് തിരക്കുണ്ടാവുമെന്നൊന്നും അറിയില്ല. അപ്പോൾ വാവക്കുട്ടന്റെ എന്നിട്ടാണ് ന്യൂ കാർ സീറ്റിലുള്ള ഫസ്റ്റ് ടാറ്റ പോകലാണല്ലേ മോനെ? അല്ലടാ എടാ നോക്കടാ ഒന്ന്. അയ്യോട്ടാ അവന്റെ ഫേസ് പിടിച്ചോ. അപ്പോഴേക്കും നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. ഉടുപ്പി ഗാർഡനിയയില്. നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. ഇത് 9:30 ആയി. അപ്പൊ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു തുടങ്ങി. നമ്മള് പൂരിയും നെയ് റോസ്റ്റും ആണ് കഴിക്കുന്നത്. ഇവിടെ നല്ല തിരക്കുണ്ട്. ഇവിടെ ഒരാള് ഫുഡേ വേണ്ടെന്നൊക്കെ പറഞ്ഞോണ്ടിരിപ്പുണ്ട്. അറിയില്ല എന്താവുമെന്ന്. ചെക്ക് ചെയ്യാണ് ഇവിടെ നമ്മള് ബോംബ് വെച്ചിട്ടുണ്ടോന്ന്. നമ്മളിപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. സൂപ്പറാണ്, വ്യൂ അടിപൊളിയാണ്. നമ്മളുടെ ബാഗാണ് ഇരിക്കണൊക്കെ. ഹലോ ഹലോ അപ്പോൾ ഞങ്ങളിവിടെ മൈസൂർ എത്തി. ഇപ്പോൾ 1 o'clock ആയിട്ടാ. നല്ല ട്രാഫിക്കായിരുന്നു. പിന്നെ നമ്മളൊരു ഹാഫ് ആൻ അവർ 35 minutesോളം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനെടുത്തു. നല്ല തിരക്കായിരുന്നു, നല്ല ചൂടുണ്ട്. എനിക്കൊണ്ട് പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. എനിക്കൊണ്ട് ഈ ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് എല്ലാവരും മൈസൂർക്ക് കറങ്ങാൻ വരാണെന്ന് തോന്നും. സോ ഞങ്ങളിവിടെ എത്തി. ഇപ്പോൾ ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആകെ ഒരു വഴിയായി. വെയിൽ കാരണം കേട്ടോ, ഭയങ്കര വെയിൽ. നമുക്ക് എൻ്റെ റൂമിൽ പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി റൂം ടൂർ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ബാത്റൂം. വേണ്ട, ഇതാണ് ബാത്റൂം. അടിപൊളിയായിട്ടുണ്ട് എല്ലാം. ഇവിടെ ഹെയർ ഡ്രയർ ഉണ്ട്, ടവൽസ് ഉണ്ട്, ആൻഡ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി മിറർ ഉണ്ട്, സോപ്പ് ഉണ്ട്, ടോയ്ലറ്റ് റോൾസ് ഉണ്ട്, ഷവർ ക്യാപ്പ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ബാത്റൂം ആൻഡ് ഇതാണ് ഷവർ ഏരിയ. കണ്ടോ? അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ നമ്മുടെ ബാഗ്സ് ഒക്കെ വെക്കാൻ വേണ്ടിയുള്ള ഏരിയ ഉണ്ട്. ആൻഡ് ഇവിടെ കെറ്റിലും മഗ്സും അങ്ങനത്തെ സാധനം ടിഷ്യൂസും ഒക്കെ ആയിട്ട് കുറച്ച് റാക്സ് ഉണ്ട്. ഇവിടെ ചുമ്മാ കാലി ഇവിടെ ഉണ്ട്. ഇവിടെ ഏട്ടൻ കാണിച്ചു തരാൻ പോവാ. ഏട്ടൻ ആദ്യം കണ്ടുപിടിച്ച സാധനം. അമ്മ വരൂടാ. ഇവിടെ പൊട്ടിക്കോട്ടെ പണിയിട്ട് ഇവിടെ. പക്ഷെ ജ്യൂസൊക്കെ ആണല്ലോ വെച്ചേക്കണേ അല്ലേ? അയ്യോ ഏട്ട വിഷമയാ? അയ്യോ ഡിസപ്പോയിന്റഡ് ആയിപ്പോയി. പിന്നെ ഇവിടെ വന്നിട്ട് ഡ്രസ്സൊക്കെ വെക്കാനുള്ള വാർഡ്രോബ്, ലോക്കർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ. കണ്ട, അങ്ങനത്തെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ആൻഡ് നമ്മളുടെ മെയിൻ റൂം ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഇതാണ് നമ്മളുടെ ബെഡ്റൂം. ആൻഡ് കണ്ട, ഇത് സത്യം പറഞ്ഞാൽ ഇവിടെയും കൂടി കാണിച്ചിട്ട് ഞാൻ പറയാം. കണ്ട, നല്ല ഫുൾ അടിപൊളി ഒരു വലിയ മിറർ ഉണ്ട്. പിന്നെ എന്തൊക്കെയാ, ഒരു കുഞ്ഞി ടേബിൾ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ടീപ്പോ ആൻഡ് ചെയർ ഉണ്ട്. ആൻഡ് ഇവിടെ നിന്ന് നമ്മൾ ചെന്നൈയിൽ ഹാബ്ലിസിൽ താമസിച്ചതിന്റെ ഒരു കുഞ്ഞു വേർഷനാണ് ഈ റൂം. എക്സാക്ട്ലി അല്ലേ? ശരിക്കും ഒരു ചെറിയൊരു വേർഷനാണ്. അത് ഇവിടെ നിന്ന് ഇങ്ങനെ വ്യൂ ഉണ്ട്. ഇവിടുത്തെ വ്യൂ പിന്നെ ഇങ്ങനെ മെട്രോ ഒന്നുമല്ല, ബട്ട് നല്ല വ്യൂ ആണ്. നല്ല രസമുള്ള, നല്ല മോശമില്ലാത്ത വ്യൂ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. എക്സാക്ട്ലി ഹാബ്ലിസിന്റെ ഒരു കുഞ്ഞു വേർഷൻ അല്ല ഏട്ടാ? എക്സാക്ട്ലി. പക്ഷെ റേറ്റ് നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിന് എത്രയായിരുന്നു പറഞ്ഞേട്ടാ ഈ റൂം? ഞങ്ങൾ 2 റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്, അമ്മയ്ക്കും ഞങ്ങൾക്കും. മിക്കവാറും ഞാനും അമ്മയും വാവയും കൂടിയൊക്കെ കിടക്കണത്. ചിലപ്പോൾ അമ്മയ്ക്ക് പേടിയാവും. അപ്പം അമ്മ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടാ എങ്ങനെ നമ്മളുടെ ഈ റൂമിന്റെ റേറ്റ്? കഴിഞ്ഞ പ്രാവശ്യം ഹാബ്ലിസിന്റെ റേറ്റും ഒക്കെ ചോദിച്ചായിരുന്നു എല്ലാവരും. ഓക്കെ. അപ്പൊ ഇതാണ് സംഭവം. ഏത് സൈറ്റ് വഴിയാണ് ഏട്ടൻ ബുക്ക് ചെയ്തത്? എന്താണ് അതിന്റെ ഒരു ഗുണം? ഇനി ഗുണം അതെ, ഓഫേഴ്സ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ agoda.com ചെക്ക് ചെയ്ത് നോക്കുക. കഴിഞ്ഞ പ്രാവശ്യം കുറെ ആൾക്കാര് ചോദിച്ചായിരുന്നു ഹാബ്ലിസിന്റെ റൂമിനെ പറ്റി. അപ്പൊ ഇതാണ് റേറ്റ്. ഒബ്വിയസ്ലി ഓഫേഴ്സ് ഉണ്ടാവും. ഓഫേഴ്സ് ഉണ്ട്. ഞങ്ങൾ ബുക്ക് ചെയ്തപ്പോഴും ഓഫേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ അത് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ ഞങ്ങളിപ്പോ റൂമിലെത്തി. അപ്പൊ ഇനി ഒന്ന് റെസ്റ്റ് എടുത്തു. ആകെ ചൂട് കാരണം ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഇപ്പൊ 1:15 ഇനി ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകണം. അത് കഴിഞ്ഞിട്ടൊരു 4 മണിക്കാണ് നമ്മൾ ബാക്കിയുള്ള സൈറ്റ് സീയിങ്ങിലേക്കും കാര്യങ്ങളിലൊക്കെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പൊ ജസ്റ്റ് ആദ്യം ഒന്ന് നടു നിവർത്തട്ടെ. അയ്യോ എൻ്റെ അമ്മേ. ഞങ്ങളിപ്പോൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇവരുടെ തന്നെ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നേക്കുന്നത്. ഓർക്കിഡ് എന്നാണ് ഇതിൻ്റെ പേര്. ഇറ്റ്സ് എ മൾട്ടി ക്യൂസൈൻ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഹൈ, ഇറ്റ്സ് ഓക്കെ. ഇവിടെ ഒരാൾ കഴിക്കാൻ വേണ്ടി സെറ്റിലായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ ലഞ്ച് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നീ എന്താ കഴിക്കണേ? എൻ്റെ അമ്മ എന്താ അമ്മ കഴിക്കണേ? പനീർ. ഹരിയാലി പനീർ. ഞാനും അതെ. ഞാനിതൊക്കെ എടുത്തത്. എനിക്ക് ഹരിയാലി ആ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇതൊക്കെ ഷോ ആണ് കേട്ടോ. ഇതൊക്കെ സാലഡൊക്കെ ജസ്റ്റ് ഷോ ഓഫ്ഡാ. ഇത് ഹരിയാലി പനീർ, ഇത് മഹി ചിക്കൻ, ഗ്രിൽഡ് പൈനാപ്പിൾ. ഞാൻ ഈ ബേബി കോൺ ആൻഡ് പീസ് സാലഡ് എടുത്തേക്കുന്നത് തന്നെ ബേബി കോണിന് വേണ്ടിയാണ്. പിന്നെ നമ്മുടെ അപ്പിളും ആൻഡ് ക്യൂക്കമ്പർ ഷോണെന്നൊക്കെ ഞാൻ വെറുതെ. എനിക്ക് ക്യൂക്കമ്പർ ഭയങ്കര ഇഷ്ടമാണ് വെറുതെ കഴിക്കാൻ. ആൻഡ് എൻ്റെ ഫേവറേറ്റ് മിൻ ചട്നി. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യണത്. ബാക്കി ഞങ്ങൾ ഇതാണ് ബുഫയാണ് കേട്ടോ എടുത്തേക്കണേ. അപ്പോൾ ബാക്കി കാണിക്കാവേ. ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് മറ്റേ നമ്മുടെ സോൾട്ട് ആൻഡ് പെപ്പർ വെക്കുന്ന കണ്ടെയ്നേഴ്സാണ്. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്കും നമ്മളുടെ ഹുഡ ബ്യൂട്ടീൻ്റെയും നൈക്കേൻ്റെയും
ലിപ്സ്റ്റിക്സിൻ്റെ അതേ പാക്കേജ് മാതിരി എനിക്ക് തോന്നി. മേ ബി ഒരു ലിപ്സ്റ്റിക് ലവർ ആയതുകൊണ്ടായിരിക്കും എനിക്കിത് പെട്ടെന്ന് ലിപ്സ്റ്റിക്സ് ബുള്ളറ്റ് ലിപ്സ്റ്റിക്സ് മാതിരിയാണ് തോന്നിയത്. നോക്കി നല്ല രസമില്ല കാണാൻ. ഓൾമോസ്റ്റ് ആ ഒരു സെയിം സൈസാണ്. ഹുഡ ബ്യൂട്ടീൻ്റെ സൈസ് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ആ നൈക്കേൻ്റെ ഒരു 3/4 പങ്ക് ഉണ്ട്. നൈക്കേൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ ഒരു 3/4 പങ്ക് കാണും. പക്ഷെ നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടി. അൾട്രാമാറ്റിൻ്റെ ആ ഒരു ലുക്ക്. ഒരാളെ ഇവിടെ ഏട്ടൻ പൊതപ്പിച്ചിരുത്തിയതൊക്കെ ഡ്രസ്സ് മെസ്സി ആവാണ്ടിരിക്കാൻ വേണ്ടി. എനിക്ക് ചിരി വരണം. മുടി വെട്ടായിരിക്കണ മാതിരി ഇല്ലേടാ. ഞാനിനി നെക്സ്റ്റ് വീണ്ടും ഹരിയാലി പനീർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേര് ലാൽ മാസ് എന്നാണ്. വീണ്ടും നമ്മുടെ പൈനാപ്പിൾ ഗ്രിൽ, പിന്നെന്താ കോൾസ്ലോ സാലഡ് ആൻഡ് ചിക്കൻ സലാമിയാണ്. അതിൻ്റെ കൂടെ നമ്മൾ ബട്ടർ നാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കൂടിയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. അമ്മ ടയേർഡായാ? തോറ്റാ? പിന്മാറിയാ? അമ്മ വയറിൽ ആര് നീ തോറ്റിട്ടൊന്നുമില്ല ഈടാ ഓർഡർ റെഡി ആയിട്ടിരിക്കുക ഫുഡ് വേണ്ടെന്ന് പറയാൻ വേണ്ടി. അമ്മ വയറിൽ കുറച്ച് സാലഡ് കഴിക്കാൻ സാലഡ് അല്ല ഡെസേർട്ട് കഴിക്കാൻ സ്ഥലം വിട്ടേക്കല്ലേ അമ്മേ? സത്യം പറയൂ. കണ്ടോ? ഡെസേർട്സിലേക്ക് കടക്കുകയാണ് ഞങ്ങൾ. എല്ലാ പേരും ഞാൻ ഓർത്ത് വെച്ചിട്ട് വന്നേ. ഇവിടെ വന്നപ്പോൾ ഞാൻ എല്ലാം മറന്നുപോയി. ഇത് ചോക്ലേറ്റ് ട്രഫിളാണ്. ഇത് വാട്ടർമെലൺ. ഇത് എന്തോ സംഭവം. ആൻഡ് ഇത് എന്താ അതിന്റെ പേര്? എന്തോ സാൻഡ്വിച്ച് എന്നാണ് എന്റെ പേര്. ഇതിന്റെ പേര് എന്താണ്? ഇത് എന്താണ്? പുഡിംഗ് ആണ്. എന്തോ പുഡിംഗ് ആണ്. പേരൊക്കെ മറന്നു കേട്ടോ. ഐസ്ക്രീം ഇല്ല എന്നുള്ള സത്യം ഞങ്ങൾ വേദനയോടെ തിരിച്ചറിഞ്ഞു. അതെ. ഹലോ, ഞങ്ങളപ്പോ ലഞ്ച് കഴിച്ച് തിരിച്ച് റൂമിൽ വന്നു. കുഴപ്പമില്ലായിരുന്നു ഏട്ടാ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ഏട്ടാ? അയ്യോ സോറി, എങ്ങനെ ഉണ്ടായിരുന്നു? എന്നാലും എത്ര മാർക്ക് കൊടുക്കും? എത്ര? ഓ 6. ശരി, സമാധാനമായി. ഞങ്ങളിവിടെ ഡെസേർട്സ് ഒക്കെ കഴിച്ചു. ഡെസേർട്സിൽ ഐസ്ക്രീം ഉണ്ടായിരുന്നില്ല. ഒരു മിനിറ്റ് സൗണ്ട് കുറച്ചിട്ട്. അപ്പൊ നമുക്ക് ഐസ്ക്രീം ഉണ്ടായിരുന്നില്ല. ആ ഒരു സങ്കടത്തിലായിരുന്നു ഞാനൊക്കെ. എനിക്ക് വിഷമായി. പക്ഷെ അമ്മയ്ക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല കേട്ടോ. അമ്മയ്ക്ക് തൊണ്ടവേന വരും. അപ്പൊ അമ്മ ഹാപ്പി ആയിരുന്നു. പിന്നെ എന്തിട്ടാണ് ഇവിടെ ഒരുത്തന്നെ ഉണ്ടല്ലോ ചോക്ലേറ്റ് ആർട്ട് എടുത്ത് കഴിച്ച്. എന്നിട്ട് എങ്ങനെയാ നീ ചോക്ലേറ്റ് ആർട്ട് കഴിച്ചപ്പോ എങ്ങനെയായി? ആരെപ്പോലെ പേരെന്താ പറഞ്ഞ? അവന്റെ ഈ ഫ്രണ്ടിലത്തെ പല്ല് നിറച്ചിങ്ങനെ ഫ്രണ്ടിലത്തെ പല്ലില് ഫുള്ളും ഇങ്ങനെ എന്താണ് ഈ പാട് കിട്ടായി ചോക്ലേറ്റ് കടിച്ച പാട്. അപ്പൊ അമ്മനെ മറ്റേ പറക്കും തള്ളിക്കല്ല ബസന്തീന മാതിരി ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, ആ മുഖത്തേക്ക് നോക്കൂ എന്തൊരു ചൈതന്യം. അതിനാണ് അവൻ ജപന്തി എന്ന് പറഞ്ഞത്. ഞങ്ങൾ റൂമിലെത്തി. അമ്മയും റൂമിൽ ജസ്റ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയി. ഇനി ഒരു 4 മണിയോടെ ഞങ്ങൾ ഇനി മൈസൂർ പാലസ് അല്ലേട്ടാ, മൈസൂർ പാലസിലേക്ക് പോകാനാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പൊ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം അടുത്തടുത്തേക്ക് പോകാൻ. അപ്പൊ ഞങ്ങൾ ആദ്യം റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ ഞങ്ങള് ഫസ്റ്റ് വന്നേക്കുന്നത് ഇപ്പൊ മൈസൂർ പാലസിലേക്കാണ്. ഞങ്ങളിപ്പോ 4:24 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഇറങ്ങി. 4:20 ആയപ്പോഴത്തേക്കും ഇവിടെ 4:25 ആയപ്പോ ഇവിടെ എത്തി. ഇവിടെ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന് അടുത്താണ്. യെസ്, അപ്പൊ നമ്മളിവിടെ എത്തി. നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 5 minutes ഉള്ളൂ കഷ്ടി. അപ്പൊ അതേ ഇപ്പൊ ഓൾമോസ്റ്റ് എത്തി. ഇനിയിപ്പോ നമ്മളുടെ ക്യാമറയൊക്കെ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ എനിക്ക് തോന്നാണ്ട് എടുക്കാൻ പറ്റുമോ നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പൊ മൈസൂർ പാലസിലെത്തി. അപ്പൊ അതെ, അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും നമ്മുടെ ഹസ്ബൻഡ്സിനെയും ഇവിടെ വെച്ച് മീറ്റ് ചെയ്തു. ഒത്തിരി സന്തോഷം. താങ്ക് യു സോ മച്ച്. പേര് പറഞ്ഞോളൂ എല്ലാവരും. ഷാമില, ജുമൈലത്ത്, മൻസൂർ. ഇവര് നാട്ടില് കോഴിക്കോടാണ്. അപ്പൊ കോഴിക്കോടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും എന്റെ സ്പെഷ്യൽ ഹായ് പറയണം കേട്ടോ. താങ്ക് യു. അപ്പോൾ ഈ പാലസിൻ്റെ ഉള്ളിലേക്ക് കയറി. ടിക്കറ്റ് ചാർജ് പെർ ഹെഡ് 70 rupees ആണ് കേട്ടോ. അപ്പോൾ ഇനി കാണിച്ചു തരാവേ. കാണിച്ചടാ എൻ്റെ അമ്മേ. അവനാണെങ്കിൽ അമ്മേനെ കിട്ടിയ സന്തോഷത്തിലാണ്.
അച്ചമ്മ അച്ചമ്മ എന്ന് പറഞ്ഞിട്ട് അടുത്തൊന്നും മാറണില്ല പുന്നാരും. അടിപൊളിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. നേരിട്ട് എൻ്റെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ മൈസൂർ വരുന്നത് തന്നെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, എന്തൊരു ഭംഗി. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് നല്ല ക്ലീനും ആണ് കേട്ടോ, നല്ല ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ എൻട്രൻസിൻ്റെ അവിടെ നിൽക്കുകയാണ്. നമുക്ക് ചെരുപ്പൊന്നും ഇട്ട് ഉള്ളിൽ കയറാൻ പറ്റില്ല. സോ ചെരുപ്പ് നമ്മളിവിടെ ഈ ഫുഡ് വെയർ കൗണ്ടറിൽ കൊടുത്തിട്ട് വേണം അകത്തേക്ക് കയറാൻ. ഞാൻ ക്യാമറ എടുക്കാൻ പറ്റൂല എന്ന് ചോദിച്ചിട്ട് ക്യാമറ കാറിൽ വെച്ചിട്ട് പോന്നു. ക്യാമറ എടുക്കാമായിരുന്നു. പണ്ടത്തെ കാലത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈൽസാണ് കേട്ടോ, എന്തൊരു ഭംഗിയെന്നൊക്കെ കാണാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ എനിക്കിത് കണ്ടിട്ട് ഒരു മുറി വന്ന് പറത്തെ കളിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. വെരി ബ്യൂട്ടിഫുൾ മൈസൂർ പാലസ് കാണാൻ. ഇപ്പൊ ഞങ്ങള് എന്താ ഒന്ന് കറക്കമൊക്കെ കഴിഞ്ഞ് പാലസിന്റെ ഉള്ളിലൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഒരു 6:45. അപ്പോൾ ഇവിടുത്തെ ലൈറ്റ് ഷോ കാണാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും പുറത്തൊന്ന് കറയും കഴിഞ്ഞ് തിരിച്ചു വന്നേക്കാണ്. അപ്പോഴാണ് ഇവിടെ നമ്മുടെ മൊത്തം ഫാമിലി ഇവിടെ ഉണ്ട്. നോക്കി കണ്ടോ, എല്ലാവരും ഹൈ പറയൂ, ഹൈ പറയൂ. ഇത് ഫുള്ളും കിരണിന്റെ കസിൻസ് ആണ്. അമ്മായി ഓടി വരും. അമ്മായി, പിന്നെ അമ്മായിന്റെ ചേട്ടന്റെ മോള്, പിന്നെ വേറൊരു കൺഫ്യൂഷനായല്ലോ, ചേച്ചിയുടെ മകന്റെ ഭാര്യ, കുട്ടി എവിടെ മകൻ കണ്ട ഈശ്വര കൺഫ്യൂഷൻ ആക്കി. ഇവർ ഇന്നലെ വന്നു, ഞങ്ങൾ ഇന്ന് വന്നു. ഇവിടെ വെച്ച് അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമ്മൾ കണ്ടത്. അപ്പൊ എല്ലാരും ഒന്ന് പേര് പറയും. വരൂ ചേട്ടാ. ഹലോ, ശ്രീശങ്കർ. അമ്മായി രാധികമ്മായി. ഹായ് സരിത ചേച്ചി. രമ്യ ചേച്ചിക്ക് അറിയാം, ഇവന്റെ ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ട്. എടാ നിന്റെ പേര് പറ. വാട ഇവിടെ. എന്റെ പേര് സർവേഷ്. എവിടെ? എന്റെ പേര് സഞ്ജന. ചേച്ചി അപ്പൊ ഞങ്ങളിവിടെ എല്ലാവരും പറഞ്ഞു ആരും വിട്ടുപോയില്ല, എല്ലാരും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എല്ലാരും കൂടി ഇനി ഒരുമിച്ചാണ് ലൈറ്റ് ഷോ കാണാൻ വേണ്ടി പൊളിക്കും ഞങ്ങൾ. അതെ, പാലസ് ലൈറ്റിംഗ് ആണ് ശരിക്കും, ലൈറ്റ് ഷോ അല്ല. ഞാൻ പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. ഇത് 7 മണിയാകുമ്പോൾ കറക്റ്റ് 7 മണിയാകുമ്പോൾ ടപ്പ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലൈറ്റ് ഓൺ ആക്കും. അപ്പോൾ ഫുൾ പാലസ് ഇങ്ങനെ ഫുൾ നല്ല ഭംഗിയുള്ള ലൈറ്റിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഞങ്ങൾ നേരത്തെ വന്ന് ഫ്രണ്ടിൽ തന്നെ സ്ഥലമൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ടാകും. നമുക്ക് പാലസിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പറ്റില്ല. ഒരു 5:30 ആകുമ്പോഴത്തേക്കും ഉള്ളിലുള്ള ആൾക്കാരൊക്കെ പുറത്തോട്ട് ഇറക്കും. എന്നിട്ട് അവർ ആൾക്കാരെ ഫുൾ ഇറക്കി കഴിഞ്ഞിട്ട് ഒരു 7 മണിയാകുമ്പോഴത്തേക്കും ടക്ക് എന്നിട്ട് ഓൺ ആവും. ഭയങ്കര ഭംഗിയാണ്. ചുറ്റുമുള്ള എൻട്രൻസസ്, എല്ലാ എൻട്രൻസസിലും ഇങ്ങനെ ഫുള്ളും ഇങ്ങനത്തെ ഒരു ലൈറ്റിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ
ചാമുണ്ഡി ഹിൽസ് ഇതിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഈ പാലസിലെ രാജാക്കന്മാരുടെ എന്താണ് കുലദൈവമാണ് ചാമുണ്ടേശ്വരി. അപ്പോൾ ചാമുണ്ഡി ഹിൽസ് നോക്കിയാൽ ഈ വൈകുന്നേരത്തെ ഭയങ്കര മനോഹരമായ കാഴ്ചയാണ് ഈ ഒരു പാലസിന്റെ ഈ ലൈറ്റിംഗ്. അപ്പോൾ ശരിക്കും ഒരിക്കലും മറക്കാത്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഓർമ്മയാണ് കേട്ടോ ശരിക്കും ഇത്. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഡിന്നറൊക്കെ കഴിഞ്ഞ് നമ്മുടെ റൂമിൽ വന്നേക്കാണ്. ഞങ്ങൾ ആകെ ടയേർഡല്ല, എന്നാലും ബുഫേ തന്നെയാണ് കഴിച്ചത് രാത്രി. സോ ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള കാര്യങ്ങളാണ്, എന്നാലും കുറെ വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. അപ്പൊ അതൊന്നും കാണിച്ച് നല്ല വിശപ്പുണ്ടായിരുന്നുകൊണ്ട് തന്നെ എനിക്ക് ക്ഷമ ഉണ്ടായിരുന്നില്ല വീഡിയോ എന്തൊക്കെ ഫുഡെന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ എത്തി. അമ്മ ഇവിടെ ഉണ്ട്. ഹലോ എവരിവൺ. എല്ലാവരും റൂമിൽ ഇവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ പോകാനുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. നാളത്തെ കാര്യങ്ങൾ നമുക്ക് നാളെ കാണാം. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ഡേ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവർക്കും അമ്മ അവന് ടോയ് ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് അത് വെച്ചിട്ട് കളി തുടങ്ങി കഴിഞ്ഞു. ഗുഡ് നൈറ്റ് പറഞ്ഞു എല്ലാവർക്കും. എന്റെ അമ്മോ ഗുഡ് മോർണിംഗ്. അപ്പൊ ഇത് ഞങ്ങൾ വെൽക്കം ടു ഡേ 2. ഞങ്ങൾ രാവിലെ എണീറ്റു, കുളിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഗുഡ് മോർണിംഗ് പറഞ്ഞേക്കെ. ഹലോ ഗുഡ് മോർണിംഗ്. എവിടെ അമ്മ അവനെ മേച്ചോണ്ട് നടക്കണ ഇവിടെ. ഗുഡ് മോർണിംഗ് പറയടാ. ഓ ഇവന്റെ ഒരു കാര്യം. അപ്പൊ ഞങ്ങൾ എല്ലാവരും കുളിച്ച് റെഡിയായി കഴിഞ്ഞു. പിന്നെ എന്തിട്ടാണ് ഇപ്പൊ എത്ര മണിയായിട്ടാ? 9 മണിയാ. 9 മണിയായി. ഞങ്ങൾ ഇനി ഇവിടെ കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഹോട്ടലില്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി താഴത്തേക്ക് പോവാണ്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഇറങ്ങി. നല്ല സുഖം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. എണീക്കാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഏട്ടനെ ചീത്ത പറഞ്ഞിട്ടാണ് ഞങ്ങൾ എണീറ്റത്. അപ്പോൾ ഞങ്ങൾ പയ്യെ എന്താണ് ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി തിരിച്ചു വന്നിട്ട് നമുക്ക് റെഡി ആയിട്ട് അടുത്ത ഡെസ്റ്റിനേഷൻസിലേക്ക് പോകാൻ വേണ്ടി. നമ്മൾ പോകാൻ പോണത് ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസും പിന്നെ എന്താണ് ബേർഡ് സാങ്ച്വറി ആണ്. ഇത് ഇന്നലെ മുതൽ ഒരു 10,000 പ്രാവശ്യം എനിക്ക് പറഞ്ഞു തരുന്നത്, ഞാൻ മറന്നു പോണ്. അപ്പോൾ ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസിലും ബേർഡ് സാങ്ച്വറിയിലേക്കാണ് നമ്മളിന്ന് പോകാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് വയറൊക്കെ ടമ്മിയൊക്കെ നല്ല ഫുള്ളാക്കിയിട്ട് വേണം നമുക്ക് ഇനി കറങ്ങാൻ പോകാൻ. ഓക്കെ ഇവിടെ ജാം എങ്ങനെ കഴിക്കണം എന്നുള്ള പ്ലാനിങ് ആണ് അല്ലേ? ഗുഡ് മോർണിംഗ് പറഞ്ഞോ എല്ലാവർക്കും. എന്ന് നമ്മൾ ചെയ്യാൻ വന്നേക്കണേ ഇവിടെ പിന്നെ കടയിൽ പോവാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നേക്കുക പറയാ. ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി തുടങ്ങി. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രഞ്ച് ടോസ്റ്റ്, ഇത് സോസേജസ് ആൻഡ് ഗ്രിൽഡ് സലോമി ആൻഡ് പൊട്ടറ്റോ വെഡ്ജസ് വെച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അമ്മ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, കഴിക്കാൻ പോവാണ് അടുത്ത റൗണ്ട്. ഏട്ടൻ എന്താ എടുത്തേട്ടാ? ഇഡ്ലി ആൻഡ് വട, പൂരി ആൻഡ് മസാല. മാവ ഇവിടെ രാവിലെ ബ്രെഡും ജാമും വേണമെന്ന് പറഞ്ഞിട്ട് ബ്രെഡും ജാമും പിന്നെ എന്താണ് സോസേജ്, പൊട്ടറ്റോ വെഡ്ജസ്, ഡോണറ്റ്. ഓ കൊതിയൻ കഴിച്ചാലോ കേട്ടോ, വേഗം ഫുള്ള് കഴിക്കണം കേട്ടോ. ഹായ് യമ്മി ഡോണറ്റ്. ഞാൻ നെക്സ്റ്റ് റൗണ്ട് വീണ്ടും ഫ്രഞ്ച് ടോസ്റ്റ് തന്നെ എടുത്തേക്കണത്. സെയിം പൊട്ടറ്റോ വെഡ്ജസ്. ഇത് ഇവനാണ് സോസേജസ്, പൂരി ആൻഡ് മസാല ആൻഡ് ഒരു അസോർട്ടഡ് മിൽക്ക് ഷേക്ക്. പിന്നെ അതിൻ്റെ കൂടെ പൈനാപ്പിൾ കേസരി. എനിക്ക് കേസരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഏട്ടന് എന്തായിട്ടാണ് കഴിക്കണേ? കോൺഫ്ലെക്സ്. അമ്മയോ? അപ്പോൾ ക്രോസായിട്ടും പിന്നെ പൊട്ടറ്റോ വെഡ്ജസുമാണ് അമ്മ കഴിച്ചോണ്ടിരിക്കുന്നത്. എന്താണ് ഇവിടെ ഒരാൾ ഇവിടെ മിൽക്ക് ഷേക്ക് കഴിച്ചോണ്ടിരിക്കാനല്ലേ? തരൂട്ടാ, കംപ്ലൈന്റിന്റെ ബോക്സ് ആണ് ഫുള്ളും. ഹലോ, അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ജസ്റ്റ് റെഡിയായി. ഇപ്പോൾ നമ്മള് രംഗന്തിട്ട് ബേർഡ് സാങ്ച്വറിയിലേക്ക് പോവാണ്.
ഇവിടെ അമ്മയും അവനും കൂടി ആകെ മൊത്തം സ്നാക്സ് സ്റ്റോക്സ് ആണ് അവിടെ. സ്നാക്സ് എന്തൊക്കെ വേണമെന്നുള്ള ഡിസ്കഷൻ ആണ്. വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് സ്നാക്സ് വേണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇട്ടേക്കേണ്ടത് നമ്മുടെ ഷീന്ന് വാങ്ങിച്ച ആ ഒരു ഫ്രോക്ക് ഡ്രസ്സാണ്. അപ്പോൾ അതിന്റെ നെക്ക് ഇത്തിരി ഡീപ്പായിരുന്നു. അപ്പൊ ഞാൻ വരണതിന് മുന്നേ അതിന്റെ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് ചെറുതാക്കി. ആൻഡ് ഓൾസോ ജാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ വെയിലത്ത് നമുക്ക് ജാക്കറ്റ് ഒന്നും ഇടാണ്ട് ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. പിന്നെ ലിപ്സ്റ്റിക് വന്നിട്ട് കളർ പോപ്പിന്റെ സ്ക്രീനിൽ വെക്കാട്ടോ. എനിക്ക് ഏതാന്ന് ഞാൻ പറഞ്ഞു. കളർ പോപ്പിന്റെ ലിപ്സ്റ്റിക് ആണ്. എന്റെ ഏട്ടൻ ഇവിടെ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളവിടെ എത്തട്ടെ. നമ്മളിപ്പോൾ ഇവിടെ ബേർഡ് സാങ്ച്വറിയിലെത്തി. ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെ ബേർഡ്സിന് നമുക്കിവിടെ കാണാം എന്നൊക്കെ. ഈ വലിയ വലിയ ബേർഡ്സ് വലിയ ഹോർഡിങ്ങിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇമ്പോർട്ടൻറ്റ് ബേർഡ്സ് ഓഫ് രംഗനാഥിട്ട് ബേർഡ് സാങ്ച്വറി എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇമ്പോർട്ടൻസ്. പിന്നെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വന്നിട്ട് അഡൾട്ടിന് 70 റുപ്പീസ്, കുട്ടികൾക്ക് 10 റുപ്പീസാണ്. ആൻഡ് കാർ പാർക്കിങ്ങിന് 50 റുപ്പീസാണ്. അപ്പം നമ്മളതൊക്കെ പേ ചെയ്ത് കാർ പാർക്കിംഗ് കഴിഞ്ഞ് ഇതൊക്കെ നല്ല രസമില്ലേ, അകത്ത് കയറിയേക്കാണ് കേട്ടോ. ഓക്കെ, ആ ഓക്കെ. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകും. നല്ല വെയിലുണ്ട്. ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ്ങിൽ നമുക്കിവിടെ ക്രോക്കഡൈൽസിനെ കാണാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. അല്ല, ഇതൊക്കെ അല്ല പറയണത്. ഉണ്ട്. ഉണ്ണിക്കുട്ടി ക്രോക്കഡൈലിന്റെ അടുത്ത് നിൽക്കാണാ. അമ്മ ഒരു വലിയ ക്രോക്കഡൈലുണ്ട് വായ തുറന്നിരിക്കുന്നത്. കണ്ട ക്രോക്കഡൈലാണോ അത്? ശരി കേട്ടോ. നീ നേരിട്ട് കാണാൻ ഇടിക്കണേ. മറിച്ച് നല്ല മരങ്ങൾ നിറച്ചുള്ളതുകൊണ്ടല്ല ഇങ്ങനെ നല്ല കൂളിങ്. ഇത്ര നല്ല വെയിലത്ത് നിന്നിട്ട് ഭയങ്കര കൂളിങ് ആയ മാതിരി ഉണ്ട്. ഈ സ്ഥലം നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. പെലിക്കൻസ് ആണ് ഇവിടെ നിറച്ചു പറക്കണത്. എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. കണ്ടു, ഇത് നല്ല ഭയങ്കര വലിയ സൈസാണ് കേട്ടോ. ഇങ്ങനെ നമ്മള് നോക്കുമ്പോഴത്തേക്ക് ചെറുതായിട്ട് തോന്നുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടൻ കിളികളാണ്. ഞങ്ങൾ ബോട്ടിങ്ങിന് കയറാൻ പോവാണ് കേട്ടോ, ക്രോക്കഡൈൽസിനെ കാണാൻ വേണ്ടി. അല്ലേടാ? ആര് കിട്ടി? റെഡിയായോ? സുന്ദരനായിട്ടുണ്ടല്ലോ. ഒന്ന് തിരിഞ്ഞേ നോക്കട്ടെ. നോക്കട്ടെടാ, കാണിക്കടാ ഒന്ന്. കൊള്ളാട്ടാ. അമ്മ ക്യാമറ എടുക്കാനുള്ള ധൈര്യമില്ല എനിക്ക്. അമ്മയുടെ കയ്യിലാണ്. ഇതിന്റെ മുകളില് നിറച്ച് ബേർഡ്സ് ഇരിക്കാണ്. ക്രോക്കഡൈലിനെ കാണിച്ചു തരാട്ടാ. ഇത് കണ്ട, കണ്ട ക്രോക്കഡൈലിനെ കണ്ട? അയ്യോ, ക്രോക്കഡൈൽ കിടക്കണുണ്ടോ? ഇപ്പൊ ഫുള്ളും ഇങ്ങനെ മുട്ട ഇട്ടിട്ട് വിരിയണ ടൈമാണെന്നാ പറയണത്. ഇത്രയും ബേർഡ്സ് എന്നാണ് ഇവിടത്തെ ഈ ഫോട്ടോ ഓടിക്കുന്ന അങ്കിൾമാര് പറയണത്. നിറച്ച് ബേർഡ്സ് ആണ്. നേരിട്ട് കാണാനാണ് സത്യം പറഞ്ഞാൽ ഭംഗി കിട്ടാ. കണ്ട, ഇത് നേരിട്ട് കാണണം, അത്രയ്ക്ക് ഭംഗിയാണ്. ഒരു കുഞ്ഞി കിളി ഒറ്റയ്ക്കിരിക്കുന്നുണ്ട് ഇവിടെ. ഹായ്, ഒരു കുഞ്ഞാപ്പി ഒറ്റയ്ക്ക് നോക്കിയോടാ. ഹായ്, അപ്പൊ ഞങ്ങളിപ്പോ ബേർഡ് സാങ്ച്വറിന്റെ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങളെല്ലാം ഫുൾ നടക്കാനൊന്നും പോയില്ല. ബിക്കോസ് കുറെ ബേർഡ്സിനൊക്കെ കുറെ സീസൺ ഉണ്ട്. അപ്പോഴേക്ക് നമുക്ക് എല്ലാത്തിനെയും കാണാൻ പറ്റുള്ളൂ. പിന്നെ നല്ല ചൂടും നല്ല വെയിലുമാണ്. ആകെ വേർത്തും നടന്നും നമ്മൾ ടയേർഡായി. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇനി നെക്സ്റ്റ് ടിപ്പു സുൽത്താൻ സമ്മർ പാലസിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെയും കൂടി കവർ ചെയ്യണമല്ലോ ഉച്ചയ്ക്കുള്ളിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അധികം അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവൻ ഈ കിടന്ന് എടുക്ക് എന്നിട്ടല്ലടാ
ബഹളം കാരണം പിന്നെ ഞങ്ങൾ ഒത്തിരി നടക്കാനും പോയില്ല. എന്നാലും നമ്മുടെ ബോട്ട് റൈഡ് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ക്രോക്കഡൈൽസിനൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു, എന്നെ കൊണ്ട് ആവണ മാതിരി ഞാൻ കാണിച്ചിട്ടുണ്ട്. ആൻഡ് നല്ല നല്ല അതിനുള്ളിൽ കയറുമ്പോൾ കുറച്ച് കുറവുണ്ട്, പക്ഷെ കാറ്റൊന്നുമില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇനി നെക്സ്റ്റ് നമ്മളുടെ സമ്മർ പാലസിൽ പോവാം, ടിപ്പു സുൽത്താൻ അടിച്ചു പൊളിച്ച സ്ഥലം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണം. നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ കാണിക്കാം. ഇതാണ് നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസ്. ഇവിടുന്ന് എൻട്രൻസ് ടിക്കറ്റ് എടുത്തിട്ടാണ് നമുക്ക് അകത്തേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഞാനിവിടെ ആദ്യം എത്തി. ഞാൻ ഇവിടെ പ്രാം ഉള്ളിലേക്ക് കയറ്റുമെന്ന് അറിയാൻ വേണ്ടി ഫസ്റ്റ് വന്നേക്കാണ്. അമ്മയും വാവയും ഏട്ടനും കൂടി പ്രാം എടുത്തിട്ട് വരുന്നുണ്ട്. അവനവിടെ നടക്കണില്ല, ഭയങ്കര മടി. കുറേ നടക്കാനുണ്ട് പോണ സ്ഥലത്തൊക്കെ. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യണം അവർക്ക് വേണ്ടി. പ്രാമിൽ ഒരാൾ വരണുണ്ട് വലിയ കാര്യത്തില്, കൈ വെച്ചേക്കണൊക്കെ. പാവാ ഓക്കേടാ, ഹായ്. ഇതാണ് ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസ്. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഒരാൾ പ്രാമിൽ ഇറങ്ങണ സീനാണ് ഈ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്, പക്ഷെ എന്തൊരു ചൂടാന്ന് പറയാം. കരിമന്തി ആവുമെന്നാണ് മിക്കാറ്. നല്ല ചുട്ടുപിടാണ് വെയില്. ഒരു ഫ്രീക്കത്തിനെ കാണിച്ചു തരാട്ടെ. ഒരു ജാങ്കോ ഫ്രീക്കും അമ്മ ഇവിടെ കൂടെ കാണുന്നുണ്ട്. ഞാൻ വളരെ ബുദ്ധിമുട്ടമായി ക്യാപ്പ് തലേന്ന് മാറ്റില്ല. ഇവരാരും ക്യാപ്പ് വണ്ടിയിൽ നിന്ന് ഓർത്തെടുത്തില്ല. അതുകൊണ്ട് എന്നാലും മേലും മുഴുവൻ വെയിലുണ്ട് അല്ലേ. നല്ല കരിമന്തി ആവും മിക്കാറും തോന്നും. നല്ല സ്പേസാണ് ഇവിടെ, ഫുള്ള് നല്ല സ്പേഷ്യസ് ആണ്. അതെ, ഞാനിങ്ങനെ ടാനാവാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതെ, അതാണ് അതിൻ്റെ അർത്ഥം. പാലസിന്റെ ഉള്ളിലുള്ള എന്താണ് പെയിന്റിങ്സ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി, നല്ല രസമാണ് പെയിന്റിങ്സ് കാണാൻ വേണ്ടി കേട്ടോ. എൻ്റെ ഉള്ളിലേക്ക് അലൗഡ് അല്ല, അതുകൊണ്ട് ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. നല്ല രസമാണ്. ഞങ്ങളിപ്പോൾ ടിപ്പു സുൽത്താൻ്റെ സമ്മർ പാലസ് കണ്ട് ഇറങ്ങി. അതിൻ്റെ ഉള്ളിലോട്ടൊന്നും ക്യാമറ കയറ്റില്ല, ഈവൻ ഫോണിൽ നിന്ന് തന്നെ എടുക്കാൻ സമ്മതിക്കണില്ല. അതിൻ്റെ ഉള്ളിൽ എന്താണ് ടിപ്പു സുൽത്താൻ്റെയും 7 മക്കളുടെയും ഫോട്ടോസ്, പിന്നെ ഈ അങ്ങേരിട്ട ഡ്രസ്സ്, നമ്മുടെ പലാസോ ഫാൻസ് ഒക്കെ ഉണ്ടാകുന്നത്, പിന്നെ സിൽക്ക് ടോപ്പ്, വാള്, പരിചയ പീരങ്കി, പിന്നെന്താണ് കിട്ടിയ ഇതില്ലേ പതക്കങ്ങൾ, അങ്ങനെയല്ലേ പറയണത്. അതെ, റിവാർഡ്സ് അതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ശ്രീരംഗപട്ടണത്തിൻ്റെ മാപ്പ് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വെച്ചേക്കുന്നത്. ഈവൻ ഫോണിൽ നിന്ന് എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ പക്ഷെ എടുത്തില്ല, നമ്മൾ ഭയങ്കര ഡീസൻ്റ് ആയതുകൊണ്ട് അല്ലേ. ഞങ്ങൾക്ക് ഭയങ്കര അനുസരണം കൂടുതലാണ്ട് ഞങ്ങൾ പിന്നെ എടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ എടുക്കാൻ വേണ്ടി പോയില്ല. ആൻഡ് അത് തന്നെ അധികം ഇല്ല കാണാൻ വേണ്ടി. ഒരു 10 മിനിറ്റ്സ് അല്ലേ, ഹാർഡ്ലി 10 മിനിറ്റ്സിൻ്റെ അകത്ത് കാണാനുള്ളതേ ഉള്ളൂ അതിൻ്റെ ഉള്ളിൽ. നല്ല രസമുണ്ട് അതിൻ്റെ ഉള്ളിലത്തെ വർക്ക്. ബട്ട് അതിങ്ങനെ ഇത്രയും 100-300 വർഷങ്ങൾക്ക് മേലെ ആയതുകൊണ്ട് കുറേയൊക്കെ ദ്രവിച്ച് കളറൊക്കെ ഫെയ്ഡായിട്ട് പോയി. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ നല്ല ക്ലീനാണ് ഇവിടെ. നമ്മൾ ഈവൻ ബേർഡ് സാങ്ച്വറിയിൽ പോയപ്പോൾ ഇവിടെ വന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്, നന്നായിട്ട് ക്ലീനാണ്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വാവയ്ക്ക് ചോക്കോബാർ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ചോക്കോബാർ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് അവരതിൻ്റെ കവറ് പൊട്ടിച്ചിട്ടാണ് ഇവർക്ക് കൊടുക്കണത്. പക്ഷെ നമ്മളത് തയ്യാറമ്മേ നമ്മളവിടെ തറയിലൊന്നും ഇടാതിരിക്കാൻ വേണ്ടി, പ്ലാസ്റ്റിക് ഒന്നും തറകളിലൊന്നും കളയാതിരിക്കാൻ വേണ്ടി, അലക്ഷ്യമായിട്ട് ഇടാതിരിക്കാൻ വേണ്ടി അവരത്രയും കെയർ എടുക്കുന്നുണ്ട്. എല്ലാ നൂക്കിൻ കോർണറിലും വേസ്റ്റ് ബിൻസ് വെച്ചിട്ടുണ്ട്. അത്രയും നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത്, നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. നന്നായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് സ്ഥലം. ഇനി ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. ഇപ്പോൾ 1:45 ആവണതേ ഉള്ളൂ. ഇനി ഞങ്ങൾ വൃന്ദാവൻ ഗാർഡൻസ് കാണാൻ വേണ്ടി ഇപ്പം ഉച്ചയ്ക്ക് ഞങ്ങൾ ഇറങ്ങില്ല.
ഞങ്ങള് കരിക്കട്ട വെയിലിൽ ഇറങ്ങണില്ലല്ലേ അമ്മയുടെ എന്ന് കിട്ടിയ യൂസേജ് ആണ് എനിക്ക് കരിക്കട്ട വെയിൽ. അപ്പോൾ ഞങ്ങള് ഇറങ്ങണില്ല. ഞങ്ങൾ ഇനി റൂമിൽ പോയി ലഞ്ച് കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കണം. നല്ല വെയിലത്താട്ടോ കിടക്കണേ. അപ്പോൾ ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് ഒരു 5 o'clock ആകുമ്പോഴാണ് വൃന്ദാവൻ ഗാർഡൻസിലേക്ക് പോണത്. അപ്പോൾ നമുക്ക് ഇനി വൈകുന്നേരം കാണാം.